നൃത്തനൃത്യങ്ങളും കിരീടധാരണവും കുരുത്തോല കീറലും പ്രജകളെ കാണലും കഴിഞ്ഞ് സുരേഷ് ഗോപി എയറിൽ നിന്നും ഇറങ്ങിയുള്ളൂ. അപ്പോൾ ദേ ചേട്ടൻ പിന്നെയും എന്ന പോലെ പോണ്ടിച്ചേരിയിൽ വ്യാജവിലാസത്തിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് 30 ലക്ഷത്തോളം രൂപ നികുതി വെട്ടിച്ച കേസിൽ സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം തുടരാൻ കോടതി ഉത്തരവ്. 2010-2016 വർഷങ്ങളിലാണ് സുരേഷ് ഗോപി പോണ്ടിച്ചേരിയിൽ വ്യാജവിലാസമുണ്ടാക്കി വാഹനം രജിസ്റ്റർ ചെയ്തത്. തൃശൂരിൽ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തട്ടിപ്പു കേസിൽ വിചാരണ നേരിടുന്നയാളെന്ന് വ്യക്തമായതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP. ഇലക്ട്രൽ ബോണ്ടിലൂടെ ഏറ്റവും വലിയ അഴിമതി പാർട്ടിയാണ് BJP എന്ന് രാജ്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ പ്രചാരണത്തിൽ മങ്ങലേറ്റ BJPക്ക് കോടതിയിൽ നിന്ന് സുരേഷ് ഗോപിക്ക് തിരിച്ചടി കൂടിയായതോടെ സീൻ കോൺട്രയായിരിക്കുകയാണ്. സേവനത്തിന്റെയും നന്മയുടെയും അവതാര പുരുഷനായി സ്വയം PR ചെയ്യുന്ന സുരേഷ് ഗോപി നികുതി വെട്ടിപ്പും വ്യാജ ഐഡിയും ഉണ്ടാക്കി അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നോർക്കുക.